ഹായ് ഹലോ അസ്സാം വലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു സന്തോഷമുള്ളൊരു കാര്യമുണ്ട് പറയാനായിട്ട്. അപ്പോൾ വേറെ ഒന്നുമല്ല, ഇക്ക നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആൾ ഒമാനിൽ മസ്കറ്റിലായിരുന്നു. അപ്പോൾ 1.5 വർഷത്തിന് ശേഷം ആളിപ്പോഴാണ് വരുന്നത്. തിങ്കളാഴ്ച വൈകിട്ടാണ് കേട്ടോ ഇക്ക വീട്ടിലെത്തിയത്. അപ്പോൾ ഇക്കാൻ്റെ പെങ്ങന്മാരൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ വലിയ നാത്തൂനെ കൊണ്ടുവിടാനായിട്ട് ഞങ്ങൾ തിരിച്ച് കൊണ്ടുവിടാനായിട്ട് പോവുകയാണ്. ചേച്ചിമോളും മഹദിയൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. ഉപ്പാൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ. ചെച്ചു പക്ഷേ അങ്ങനെയല്ല കേട്ടോ. ചെച്ചു ഭയങ്കര പേടിച്ചിട്ടിരിക്കുകയാണ്. ഉപ്പാനെ കണ്ടൊരു പേടി, അല്ലെങ്കിൽ അവൾ ചെറുത്തിൽ കണ്ടതല്ലേ, 8 മാസമുള്ളപ്പോഴാണ് ലാസ്റ്റ് കണ്ടത്. പിന്നെ അതിന് ശേഷം ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പേടിയൊക്കെ അവൾക്കുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് 4:30 വൈകുന്നേരം 4:30 ആയിട്ടുണ്ട്. അപ്പോൾ ചെറിയ മഴച്ചാറ്റിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സെയിം വടക്കഞ്ചേരി വഴിക്ക് തന്നെയാണ് പോകുന്നത്. നാത്തൂൻ്റെ വീട് കൊടുവായൂരാണ്. അപ്പം നമുക്ക് തെന്നിലാപുരം അവിടെ പാലം ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വടക്കഞ്ചേരി വഴിക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ വലിയ നാത്തൂനും നാത്തൂൻ്റെ മക്കളും പിന്നെ ഞാനും ഇക്കയും മക്കളും മാത്രമാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ നേരെ പോയിട്ട് കൊടുവായൂർ പോയി നാത്തൂന് അവിടെ ഇറങ്ങും. പിന്നെ പിള്ളേരും നമ്മളും ചേർന്നിട്ട് പാലക്കാട് വാടികയിൽ പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് മഴയില്ല കേട്ടോ. മഴ കാര്യമായിട്ടില്ല. ചാറ്റൽ മഴയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ക്ലൈമറ്റ് ക്ലിയറാണ്, മഴയൊന്നുമില്ല. നേരത്തെ മഴ പെയ്തു പോയൊരു ഫീല് കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കുഴൽമന്ദം എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ നേരെ റൈറ്റിലേക്ക് കട്ട് ചെയ്യും. പിന്നെ അവിടെ നിന്ന് കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കൊടുവായൂർ എത്തും കേട്ടോ. ഇവിടെ നിന്ന് ഒട്ടും മഴ പെയ്തിട്ടില്ല. റോഡൊക്കെ നല്ല എന്താ പറയുക, ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ കൊടുവായൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. നാത്തൂൻ്റെ വീട്ടിലെത്തി. അപ്പോൾ ഒന്ന് കയറിയിട്ട് നമുക്ക് എന്തെങ്കിലും ജ്യൂസ് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പിന്നെ നമുക്ക് ഇറങ്ങാം. ഇപ്പോൾ തന്നെ 5:15 അപ്പോൾ ഇനി നമുക്ക് അധികം സമയമില്ല. വാടിയിലൊക്കെ ഒന്ന് കയറണമെങ്കിൽ കുറച്ച് നേരമൊക്കെ കളിക്കണമല്ലോ കുട്ടികളൊക്കെ ആയിട്ട്. അപ്പോൾ അതിനുള്ള സമയം നമുക്കില്ല. അപ്പോൾ നമ്മൾ വേഗം ഒന്ന് കയറി ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ മാതളങ്ങയൊക്കെ ഇവിടെ നിറയെ പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കുറേ കൂടെ വലുതാവാനായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അങ്ങനെ നമ്മൾ നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അധികം നേരം അവിടെ നിന്നില്ല, 10 മിനിറ്റ് നിന്നുള്ളൂ. അപ്പോൾ നാത്തൂൻ അവിടെ ഇറങ്ങി, കുട്ടികൾ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ നമ്മളിനി നേരെ വാടിയിലോട്ട് പോവുകയാണ്. ഇത് പാലക്കാട് പാലന ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ എനിക്ക് ഇവിടെ എത്തുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ്. കാണുമ്പോൾ തന്നെ നമുക്കൊരു വിഷമോ അല്ലെങ്കിൽ ഒരു സന്തോഷമൊക്കെ തോന്നുന്നൊരു നിമിഷമാണ്. അങ്ങനെ നമ്മളിപ്പോൾ അതേ വാടികൻ്റെ ഫ്രണ്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുറത്താണ് വണ്ടി നിർത്തിയിട്ടുള്ളത്. ഇവിടെ നിന്ന് വണ്ടി നിർത്തിയിട്ട് നമ്മൾ ഉള്ളിലേക്ക് കയറി പോകാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് ഉള്ളിലോട്ട് കയറാനുള്ള ടിക്കറ്റൊക്കെ എടുത്തോട്ട് അങ്ങനെ നമ്മൾ ഉള്ളിലോട്ട് കയറുകയാണ്. കാര്യമായിട്ട് തിരക്കൊന്നുമില്ല കേട്ടോ. എന്നപ്പോൾ ബുധനാഴ്ച ആയതുകൊണ്ടാണോ എന്നറിയില്ല, വലിയ ആൾക്കാരൊന്നും കാണുന്നില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കുട്ടികളുടെ പാർക്കിലോട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ അതേ മഹദിമോളൊക്കെ കളി തുടങ്ങിയിട്ടുണ്ട്. ചെച്ചു ആകെ അങ്ങനെ പേടിച്ച്, ഇതൊക്കെ കണ്ടിട്ടാണോ അത് ഉപ്പാനെ കണ്ടിട്ടാണോ എന്നറിയില്ല, ഭയങ്കര പേടിയായിരുന്നു അവൾക്ക്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇക്കയായിട്ട് അവളൊന്ന് സെറ്റായത്. ഇക്ക മാക്സിമം അവളെ ചിരിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവൾ ഭയങ്കര ഗൗരവത്തിലായിരുന്നു. അത് ചിലപ്പോൾ പേടിച്ചിട്ടായിരിക്കും തോന്നുന്നു, കുറേ അയലേ കണ്ടിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു പേടിയായിരിക്കും എന്ന് വിചാരിക്കുക. പാർക്കിൽ നിന്ന് നമ്മൾ വാടിയിലോട്ട് കയറാണ് കേട്ടോ. അപ്പോൾ നല്ല ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്.
ഒക്കെ നാട്ടിൽ വരുമ്പോഴൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും ഞങ്ങൾ ഇങ്ങോട്ട് വരാറുണ്ട് കേട്ടോ. നല്ലൊരു സ്ഥലമാണ്. വാടിയിലോട്ട് കയറിയിട്ട് 5 മിനിറ്റ് ആയുള്ളൂ. കുട്ടികളൊക്കെ കളിച്ച് തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് ഒരു ഇടിപൊട്ടലും മഴച്ചാട്ടിലും അങ്ങോട്ട് ഉണ്ടായി. പിന്നെ നമ്മളവിടെ നിന്നില്ല, വേഗം അങ്ങോട്ട് പുറത്ത് കിടക്കണമായിരുന്നു. പിന്നെ മഴ പെയ്തതിന് നമുക്കിവിടെ നിൽക്കാനായിട്ട് വേറെ സ്ഥലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ വേഗം തന്നെ ഓടിപ്പോയി വണ്ടിയിൽ കയറി ഇരുന്നതും പിന്നെ അങ്ങോട്ട് നല്ല മഴയായിരുന്നു. പാർക്കിൽ കുറച്ച് നേരം കളിച്ചു എന്നല്ലാതെ കുട്ടികൾക്ക് പിന്നെ വേറെ ഒന്നും കളിക്കാനായിട്ട് പറ്റിയില്ല. ഒന്നാമത് നമ്മൾ പോയ ടൈം ഒരുപാട് വൈകിട്ടാണ് പോയത്. പിന്നെ മഴയും കൂടെ പെയ്തപ്പോൾ ഒന്നും നടന്നില്ല. പിന്നെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തെങ്കിലും കഴിക്കാനായിട്ടൊക്കെ ഒരുപാട് സ്ഥലത്ത് നിർത്തി, പക്ഷെ ഒന്നും അങ്ങോട്ട് നമുക്ക് സെറ്റായില്ല. മഴ പെയ്തുകൊണ്ട് തന്നെ എവിടെയും കയറാനും പറ്റിയില്ല. അപ്പം പിന്നെ നമ്മൾ നേരെ നാത്തൂൻ്റെ വീട്ടിലോട്ട് വന്നു. പിന്നെ അവിടെ കുട്ടികളെ ഇറക്കി. പിന്നെ നമുക്ക് നേരെ ഇനി നമ്മുടെ വീട്ടിലോട്ട് പോകണമല്ലോ. അപ്പം നേരെ ഒരുപാട് വൈകി. പിന്നെ നമ്മൾ വീട്ടിൽ പോകുന്ന വഴിക്ക് മരുമോൾ ഭയങ്കര ഛർദിയായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് കഴിച്ചതല്ലേ ഫുഡ്, പിന്നെ ഇടയിൽ മഴയൊക്കെ പെയ്തുകൊണ്ട് ഒന്നും കഴിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ കയറി. എല്ലാവരും ഭയങ്കര വിശന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളൊരു ചിക്കൻ മന്തിയാണ് ഓർഡർ ചെയ്തത്. ഒന്നും പറയാനുണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റായിരുന്നു ചിക്കൻ മന്തി. നല്ല റേറ്റും കുറവായിരുന്നു. നമ്മൾ ഒരു ഫുൾ മന്തി പറഞ്ഞത് 700 രൂപയായിരുന്നു. വലിയ കുഴപ്പമില്ല, നല്ല ടേസ്റ്റും നല്ല ഫ്ലേവറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വേഗം ഫുഡ് കഴിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങി. കാരണം കുട്ടികളൊക്കെ ഭയങ്കര ടയേർഡാണ്, അവർക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ വേഗം ഒന്ന് വീടെത്തണം. അപ്പോൾ ഇതോടുകൂടെ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഈ കുറച്ച് സമയം കൊണ്ട് എടുത്ത ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക്